സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. മധ്യശതകങ്ങളിലെ മർദ്ദനോപകരണങ്ങൾ, ഇൻസ്ട്രുമെന്റ്സ് ഓഫ് ടോർച്ചർ, അതിനെക്കുറിച്ചൊരു യൂട്യൂബ് വീഡിയോ സന്ദർഭവശാൽ കാണാനിട വന്നു. സഹജീവികളിൽ വേദന ഉളവാക്കാനും അതിൽ അഭിരമിക്കാനും ഇത്രയേറെ ഭാവനാശക്തിയും ഭീകരതയും മനുഷ്യന് മാത്രമേ സാധ്യമാകൂ എന്ന് അത് നമ്മെ പഠിപ്പിക്കുകയാണ്. ഇന്ന് വിശുദ്ധ ആഗ്നസിന്റെ തിരുനാളാണ്. 3-ാം നൂറ്റാണ്ടിൽ റോമൻ മതമർദ്ദന കാലത്തെ ഒരു രക്തസാക്ഷിണിയായ കന്യകയാണ് അവൾ, വെർജൻ മാർട്ടർ. ഈ ഗണത്തിൽപ്പെടുന്ന നിരവധി വിശുദ്ധരുണ്ട് സഭയിൽ. തങ്ങളുടെ ശരീരത്തിന്റെ പരിമിതികളെ മറികടന്നുകൊണ്ട് രാജ്യാധികാരത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ മഹതികൾ വിജയവിളംബരം ചെയ്യുകയാണ്. അവരുടെ വിശ്വാസ പ്രഖ്യാപനത്തിന്റെ സവിശേഷ ഭാവവും ഇതുതന്നെയാണ്. ശരീരമെന്ന ദൈവദാനത്തെ ഒരു നിർണായക ശക്തിയായി അവർ പ്രയോഗിച്ചു, തങ്ങളുടെ അന്തസ്സിനെ ഉയർത്തിപ്പിടിക്കുകയും ചെയ്തു. പ്രശസ്ത ചിന്തകിയായ ആന്ത്രയ ദുവർക്കിൻ നിരീക്ഷിക്കുന്നത് പോലെ, ആഗ്നസ് എന്നാൽ പരിശുദ്ധയെന്നും കുഞ്ഞാടെന്നും അർത്ഥം വരുന്ന ധ്വനിയാണ് ഉണർത്തുന്നത്. ഇന്ന് ദൈവകുഞ്ഞാടായ ക്രിസ്തുവിന്റെ നിർമ്മലയാഗത്തെ ഹെബ്രായർ 9 നമുക്ക് പറഞ്ഞു തരും. അതോടൊപ്പം ഇത് ചേർത്ത് വായിച്ചു കൊള്ളുക. ഇന്ന് സുവിശേഷം മർക്കോസ് 3:20-21 വരെയാണ്. നാഥൻ തന്റെ ഭവനത്തിലേക്ക് എത്തിച്ചേരുന്നു. മലയിൽ നിന്നിറങ്ങി വരുന്ന സമയമാണ്. മലയിൽ ആരും തന്നെ അവനെ ശല്യപ്പെടുത്താൻ വന്നിരുന്നില്ല. എന്നാൽ അവൻ താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ ജനക്കൂട്ടം തിങ്ങി വരികയാണ്. ആ സമയം നാഥന്റെ ബന്ധുക്കൾ അവൻ ഉന്മാദിയാണെന്ന് പറഞ്ഞുകൊണ്ട് അവനെ പിടിച്ചുകെട്ടാൻ ശ്രമിക്കുന്നു. കുറ്റവും ശിക്ഷയും പീഡനങ്ങളും മനോരോഗങ്ങളും എങ്ങനെ സാമൂഹിക പരിണാമത്തിലൂടെ കടന്നു വരുന്നു എന്ന് വിശദമായി ചിന്തിച്ചിട്ടുള്ള ഒരു പ്രശസ്തനായ ചിന്തകനാണ് മിഷേൽ ഫൂക്കോ. ഉഗ്രപീഡകളിലൂടെ കൊല്ലപ്പെട്ട ആഗ്നസ് എന്ന രക്തസാക്ഷിണിയെയും ഭ്രാന്തനെന്ന മുദ്ര കുത്തപ്പെടുന്ന നാഥനെയും ഒരുമിച്ച് വായിക്കുമ്പോൾ ഫൂക്കോയുടെ കണ്ണുകളിലൂടെ നമുക്ക് നോക്കാമെന്ന് തോന്നുന്നു. രാജാവിന്റെ അപ്രീതിക്ക് പാത്രമാകുന്നവൻ വളരെ ഭീകരമായി പരസ്യമായി വധിക്കപ്പെട്ടിരുന്നു. പണ്ടുകാലങ്ങളിൽ അവന്റെ ഉടലിനെ ഉടച്ചു കളയുന്ന രീതിയിലാണ് ശിക്ഷ വിഭാവനം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മനോരോഗം എന്നത് സമൂഹം നിശ്ചയിക്കുന്ന ഒരു ആവൃത്തിയിലാണ് നിലകൊള്ളുന്നത്. മനോരോഗിയുടെ സാമൂഹിക അവസ്ഥ എന്തെന്ന് സമൂഹം നിശ്ചയിക്കും. ഒതുക്കി നിർത്തുക, കൺഫൈൻമെന്റ് എന്നൊരു പ്രയോഗം മനോരോഗ ചികിത്സയുടെ ഒരു അവിഭാജ്യ ഘടകമായിരുന്നു സമീപകാലത്തോളം. ഇന്നത്തെ നമ്മുടെ ധ്യാനം ഈ രണ്ട് ഭാവങ്ങളെയും കാണുന്നുണ്ട്. പൊതുധാരണകളിൽ നിന്നുള്ള വ്യതിയാനം, ഡീവിയൻസ്, കുറ്റവും ഭ്രാന്തുമായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. ഇക്കഴിഞ്ഞ 11-18 തീയതികളിൽ ഫ്രാൻസിസ് പാപ്പ തന്റെ ആഴ്ചവട്ട പ്രബോധനത്തിൽ വെനസ്ഡേ കാറ്റക്കിസിസ് അപ്പോസ്തലിക തീക്ഷ്ണതയെക്കുറിച്ചാണ് പഠിപ്പിച്ചത്. ഈശോ എങ്ങനെ ഒരു കറ തീർന്ന ഇടയനാകുന്നുവെന്ന് കണ്ടുകൊണ്ട് പിതാവുമായുള്ള ഗാഢമായ ബന്ധത്തിൽ നിന്നുളവാകുന്ന തന്റെ ദൗത്യങ്ങൾ അവൻ മടിയോ നീരസമോ തളർച്ചയോ കൂടാതെ തന്റെ ജനത്തിന് പകർന്നു കൊടുക്കുകയാണ്. ഈ അപ്പോസ്തലിക തീക്ഷ്ണത, അപ്പോസ്തലിക് സീൽ, നമ്മുടെയും മുഖമുദ്രയാകണമെന്ന് പറഞ്ഞുകൊണ്ട് നാഥന്റെ ഇടയഭാവം, പാസ്റ്ററൽനെസ് നമുക്കൊരു പരിവർത്തന കാഹളം തന്നെയാണ്. ഒരു കാഹളം നാം ഇന്ന് സങ്കീർത്തനം 47 കാണും. ആഗ്നസ് എന്ന പേര് ഒരു കുഞ്ഞാടിനെ സൂചിപ്പിക്കുന്നതിനാൽ മാർപ്പാപ്പമാരും ആർച്ച് ബിഷപ്പുമാരും ധരിക്കുന്ന പാലിയം എന്നൊരു ആട്ടിൻഡോമം കൊണ്ട് മെനയുന്ന അംശവസ്ത്രമുണ്ട്. അത് തയ്യാറാക്കുന്നത് ഈ തിരുനാൾ ദിനത്തിലാണ്. അത് അവരുടെ ഇടയഭാവത്തിന്റെ സൂചനയാണ്. ക്രിസ്തു എന്ന നല്ല ഇടയനെ അവർ അനുകരിക്കുന്ന വിധം. ഇന്ന് നാഥനെ തന്റെ ബന്ധുക്കൾ ഉന്മാദി എന്ന് വിളിക്കുമ്പോൾ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് എക്സ്റ്റാസിസ് എന്നാണ്. താനല്ലാതായി തീർന്നു എന്നാണ് വിവക്ഷ, ബിസൈഡ് ഹിംസെൽഫ്. എന്നാൽ തന്നിൽ നിന്ന് പുറത്തു കിടക്കുന്നു, ഔട്ട്സൈഡ് ഹിംസെൽഫ് എന്നാണ് അതിന്റെ അക്ഷരാർത്ഥം. സ്വാർത്ഥതയുടെ തൻകുടീരങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരാതെ ആർക്കും ദൈവത്തെയോ ദൈവജനത്തെയോ സേവിക്കാനാകില്ല. ദൈവാത്മാവിനാൽ പ്രേരിതനായ നിറബലത്തോടെ പെരുമാറുന്ന ക്രിസ്തുവിനെ നോക്കി അവന്റെ ഉറ്റവർ ഉന്മാദിയായി മുദ്രകുത്തുന്നത് യഥാർത്ഥത്തിൽ നിർഭാഗ്യവും അവിവേകവുമായി തീരുന്നത് അതുകൊണ്ടാണ്. ഇന്ന് സങ്കീർത്തനം 47 ഉദ്ഘോഷിക്കുന്നത് കാഹളധ്വനിയോടെ സർവ്വജനതകളുടെയും കരഘോഷത്തോടെ ആരൂഢനാകുന്ന ഉയർത്തേറുന്ന രാജാതിരാജനായ ദൈവത്തെയാണ്. അവിടുന്ന് തന്റെ ജനത്തിന് നൽകിയ ഭാഗധേയം അവിടുത്തെ സ്നേഹദാനമാണ്. അത് അവർക്ക് അഭിമാന കാരണവുമാണ്. അഭിമാനം, ഗവോൺ, സങ്കീർത്തനം 47:4 പറയുന്നത് പോലെ. പക്ഷെ ധാർഷ്ട്യത്തിലൂന്നിയ ഒരു അഭിമാനമായി അത് മാറുകയാണ്. തങ്ങൾക്ക് ലഭിച്ചതൊക്കെയും ദൈവദാനമാണെന്ന് മറന്നുകൊണ്ട് ദൈവത്തെ പോലും നിഷ്കാസനം ചെയ്യുന്ന ഒരു മനോഭാവത്തിലേക്ക് അവർ കടന്നു വരുന്നു. ഉന്മാദി എന്ന മുദ്രകുത്തി നാഥനെ പിടിച്ചുകെട്ടാൻ ഒരുമ്പിടുമ്പോൾ ഈ മനോഭാവമാണ് തലപൊക്കുന്നത്. ദൈവമഹത്വത്തോടെ ആരൂഢനാകുന്ന അവിടുത്തെ സിംഹാസനം, അത് അവിടുത്തെ സ്നേഹകാരുണ്യത്തിന്റെയും കൃപയുടെയും സിംഹാസനമാണ് എന്ന് ഉലാസ് ചീരിയോൺ ഇന്ന് വാഗ്ദത്ത പേടകത്തെ പരാമർശിച്ച് സംസാരിക്കുമ്പോൾ ഹെബ്രായർ 9 പഠിപ്പിച്ചു തരുന്നുണ്ട്. പാപമോചനത്തിന്റെ പഴയ നിയമാചരണം, യോം കിപ്പൂറിന്റെ അർത്ഥം പൂർത്തീകരിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ പാപമോചന ബലിയെ ഇവിടെ വ്യക്തമാക്കുകയാണ്. ഒറ്റത്തവണ എല്ലാവർക്കുമായി അനുഷ്ഠിച്ച പാപമോചനത്തിന്റെ ബലി.
ബലിമൃഗങ്ങളെയല്ല സ്വന്തം രക്തം ചിന്തിക്കൊണ്ടാണ് അവൻ ഈ ബലിയർപ്പിച്ചത്. അത് അവിടുത്തെ കാരുണ്യത്തിൻ്റെ വിജയപീഠമാണ്, സ്നേഹത്തിൻ്റെ ആരൂഢം, നമ്മെ പ്രതിയുള്ള അവൻ്റെ ഉന്മാദത്തിൻ്റെ ചെമ്പരത്തി ചുവപ്പ്, ചോരച്ചുവപ്പ്. പാപ്പ പറഞ്ഞതുപോലെ ക്രിസ്തു നമ്മെ പ്രതി ഗൃഹാതുരനാണ്. ജീസസ് ഫീൽസ് നൊസ്റ്റാൾജിക് ഫോർ അസ്. Thank you.